വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ജി പി എസ് ആണ്, അതായത് നമ്മുടെ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം. അപ്പോൾ ഇന്നത്തെ കാലത്ത് ജി പി എസ് ഒരു വലിയ പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. നമ്മളെവിടെയാണ് പോകേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പോകണം, ഏത് റൂട്ടാണ് എളുപ്പം, ഏത് റൂട്ടിൽ പോയാലും സ്പീഡിലെത്തും, ബ്ലോക്ക് ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും ജി പി എസ് വഴി. നമ്മുടെ കയ്യിലൊരു ജി പി എസ്, ഹാൻഡ് ഹെൽഡ് ആയിട്ടുള്ള ജി പി എസോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈലൊരു ജി പി എസ് റിസീവറും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ജി പി എസ് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ജി പി എസ് എന്ന് പറഞ്ഞൊരു സാറ്റലൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു നാവിഗേഷൻ സിസ്റ്റമാണ്. ആ സിസ്റ്റം മെയ്ഡ് ചെയ്തിരിക്കുന്നത് യു എസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഡിഫൻസ് ആണ്. നമ്മൾ ഈ വീഡിയോയിൽ എട്രിക്സ് ഡിവൈസിനെ പറ്റിയാണ് പറയുന്നത്. അത് ഫസ്റ്റ് എവർ കൺസ്യൂമർ ഗ്രേഡ് റിസീവേഴ്സിനുള്ള ഒരു ഡിവൈസ് ആണ്. അതിൽ ബോത്ത് ജി പി എസും അതുപോലെ തന്നെ ഗ്ലോനാ സാറ്റലൈറ്റ്സും സൈമൾട്ടേനിയസ് ആയിട്ട് ട്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ജി പി എസും ഗ്ലോനാസും ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 24 സാറ്റലൈറ്റ്സിനെ ലോക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഗ്ലോനാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റമാണ്. അതൊരു സ്പേസ് ബേസ്ഡ് സാറ്റലൈറ്റ് ആണ്. അതുപോലെ തന്നെ ഒരു സെക്കൻഡ് നാവിഗേഷൻ സിസ്റ്റം എന്ന് നമുക്ക് പറയാം. നമുക്ക് ജി പി എസിന് ഓൾട്ടർനേറ്റീവ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഗ്ലോനാസ് സിസ്റ്റം. ഇതാണ് നമ്മുടെ ഹാൻഡ് ഹെൽഡ് ജി പി എസ്. ഇവിടെ എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ മോഡൽ ഇട്രക്സ് 10 എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ 20-30 മോഡൽസൊക്കെ അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് നമുക്ക് ബാറ്ററി ഇടേണ്ടത്. ലിത്യം അല്ലെങ്കിൽ NiMH ബാറ്ററീസ് ആണ് ഇതിൻ്റെ അകത്ത് നമുക്ക് ഇടേണ്ടത്. ഇവിടെ ഒരു ഡി റിംഗ് ഉണ്ട്. ഇതൊരു ഡി ഷേപ്പിലാണ് ഇരിക്കുന്നത്. അത് നമ്മളൊരു കൗണ്ടർ ക്ലോക്ക് വൈസിൽ തിരിച്ചു കഴിയുമ്പോൾ ഇത് നമുക്ക് ഓപ്പൺ ആവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പുള്ള് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും. ആൻഡ് ഇവിടെ രണ്ട് ബാറ്ററി ഇടാനുള്ള സ്ലോട്ടാണ് നമുക്കുള്ളത്. നമ്മളിപ്പം ഈ ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ബാറ്ററി ഇടേണ്ട സംഭവം. ഇവിടെ നമ്മൾ പൊളാരിറ്റി നോക്കി വേണം ഇടാൻ. ഒരെണ്ണം സ്ട്രെയിറ്റ് ആണെങ്കിൽ മറ്റേത് തിരിച്ചാണ് ഇടേണ്ടത്. കാരണം നമ്മൾ ക്ലോക്കിലൊക്കെ ബാറ്ററി നമുക്ക് അറിയാൻ പറ്റും, ഒരു സ്പ്രിംഗ് ഉണ്ടാവും എങ്ങനെയാണ് ഇടേണ്ടതെന്നുള്ളൊരു സ്പ്രിംഗ് നമുക്ക് ഇവിടെ. പക്ഷെ എല്ലാം സെറ്റപ്പ് എല്ലാം ഒരേപോലെ ഇരിക്കണം. അപ്പം നമ്മളിത് നോക്കി വേണം ഇടാൻ വേണ്ടി. നമ്മളിത് ക്ലോസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതിങ്ങനെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ നേരത്തെ തിരിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തിരിച്ച് ടൈറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു ബാറ്ററി പരിപാടി എന്ന് പറയണത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് സ്വിച്ചുകളുണ്ട്. സ്വിച്ച് ഏതൊക്കെയാണെന്ന് നോക്കാം. വളരെ സിമ്പിൾ സ്വിച്ചസ് ആണ് ഉള്ളത്. ഇവിടെ ഉണ്ട്, ഇവിടെ രണ്ട് കീസ് ഉണ്ട്. ഇത് നമ്മൾ സൂം കീസ് എന്ന് പറയും, രണ്ട് കീസ്. പിന്നെ ഇവിടെ വരുന്നത് മെനു ബാറാണ്, മെനു കീസ് ഉണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് കീ ഉള്ളത്. ഇത് ബാക്ക് ഓപ്ഷൻ ആണ്. നമുക്ക് എന്തെങ്കിലും നമ്മൾ എടുത്ത് ഫംഗ്ഷൻസ് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ബാക്ക് ഓപ്ഷൻ. ഇവിടെ ഓൺ ആണ്. ഇവിടെ നെക്കിയിട്ടാണ് നമ്മൾ ഓൺ ചെയ്യുന്നത്, ഓഫ് ചെയ്യണതും. പിന്നെ ഇതിൽ നെക്കിക്കഴിഞ്ഞാൽ തന്നെ ബാക്ക് ലൈറ്റിന്റെ ഓപ്ഷനും ഇത് തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ലൈറ്റ് കൂട്ടാം, അതുപോലെ തന്നെ കുറക്കാം, അങ്ങനത്തെ പരിപാടി. പിന്നെ ഇവിടെ നമുക്കുള്ളത് ഇത് തം സ്റ്റിക്ക് ആണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു സംഭവം എന്ന് പറയണത്. തം സ്റ്റിക്ക് എന്നാണ് ഞാൻ പറയണത്. ഇതാണ് ഒരു ഹാൻഡ് ഹെൽഡ് ജി പി എസിന്റെ കീസും അതുപോലെ നമ്മൾ ഫസ്റ്റ് സെറ്റപ്പും ബാറ്ററി ഇടുന്നു. ഇനി നമുക്ക് ഈ ഒരു മെനുവിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഓപ്പൺ ആവും, ഐ മീൻ ഇത് ഓൺ ആവും. ഓണായി. ഇപ്പോൾ ഇവർ പറയുന്നത് പ്ലീസ് സെലക്ട് ഇൻ ഏരിയ കാൽക്കുലേഷൻ ടൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്ലോ ലാൻഡ് ഏരിയ പറഞ്ഞിട്ടുണ്ട്. റൂട്ട് കാൽക്കുലേഷൻ ഉണ്ട്. നമുക്ക് ഈ തം സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്നാണ്, നമുക്ക് എന്തിൻ്റെങ്കിലും ഷെയ്ഡിലൊന്നും നിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജി പി എസ് കിട്ടില്ല. ബിൽഡിങ്ങിൻ്റെ അകത്തൊക്കെ ആണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് പുറത്ത് തന്നെ വേണം, ക്ലിയർ സ്കൈ കണ്ട് വേണം മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ജി പി എസ് കിട്ടത്തുള്ളൂ. ഇത് ഓൺ ചെയ്യുമ്പോൾ തന്നെ സിഗ്നൽസ് ഇത് ഓട്ടോമാറ്റിക്കലി ഇതിൽ അക്യുറേറ്റ് തുടങ്ങും നമ്മുടെ സാറ്റലൈറ്റിൻ്റെ. നമുക്ക് ജസ്റ്റ് ഒരു ഏരിയ കാൽക്കുലേഷൻ ഒന്ന് നോക്കാം. ഇപ്പം നമ്മളത് സ്റ്റാർട്ട് ചെയ്തപ്പം നമ്മൾ ഏതൊരു ഇതിലാണോ, പെരിമീറ്ററിലാണോ റണ് ചെയ്യേണ്ടത്, ആ റൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. സ്റ്റാർട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു സംഭവമാണ്. അപ്പം ജസ്റ്റ് ഒന്ന് നടന്ന് കാണിച്ചു തരാം. ഒരു ആരോ ഇത് കണ്ടില്ലേ, ആ ആരോ എന്ന് പറയുന്നത് നമ്മൾ നടക്കുന്ന ഡയറക്ഷനാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ നടക്കുമ്പോൾ അതിൻ്റെ ഡയറക്ഷൻ കാണിക്കും. അത് മാറി മാറി വരും നമ്മൾ നടക്കണ അനുസരിച്ച്. എന്നിട്ട് നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. കാൽക്കുലേറ്റ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതായത് ഇങ്ങനെ കാണിക്കും. ഇപ്പം നമ്മൾ ട്രാക്ക് ചെയ്തത് അവർ ചോദിക്കും സേവ് ചെയ്യണോ, നമ്മൾ ഏരിയ ട്രാക്ക് സേവ് ചെയ്യണോ എന്ന് ചോദിക്കും. അപ്പം നമുക്ക് എസ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് സേവ് ആയിട്ട് ഇതിൻ്റെ അകത്ത് കിടന്നോളും. ഇവിടെ നമുക്ക് മെനു കീ നെക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കുറേ ഓപ്ഷൻസ് വരും.
മാപ്പ് വേർ ടു നമുക്ക് സാധാരണ നമ്മുടെ മൊബൈലിലൊക്കെ സെറ്റ് ചെയ്യണ മാതിരി തന്നെ നമുക്ക് ലൊക്കേഷനും അതുപോലെ നാവിഗേഷനും ഒക്കെ ഇതിൻ്റെ അത് സെറ്റ് ചെയ്യാൻ പറ്റും. മാർക്ക് വേ പോയിൻ്റ് എങ്ങനെയാണെന്നുള്ളത് ചെയ്യാൻ പറ്റും. നമ്മൾ നേരത്തെ പോയിട്ടുള്ള വേ പോയിൻ്റ്സ് ഒക്കെ ഇതിൻ്റെ അത് സേവ്ഡ് ആയിരിക്കും, അത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെയുള്ള ഓരോ ഓപ്ഷൻസ് സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ അകത്തുണ്ട്. റൂട്ട് പ്ലാനർ, ഏരിയ മാനേജർ, ട്രാക്ക് മാനേജർ, അങ്ങനെ കുറച്ചധികം ഓപ്ഷൻസ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ ഏതൊരു ഇപ്പോൾ നമുക്ക് നമ്മുടെ സ്മാർട്ട് ഫോണിലാണെങ്കിൽ ഏതൊരു ജി പി എസ് റിസീവറുള്ള സ്മാർട്ട് ഫോണിൽ നമുക്ക് ജി പി എസ് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഒരു സംഭവമാണിത്. പിന്നെ ഈ ഈ ഒരു നമുക്കൊരു ഏരിയ കാൽക്കുലേഷനൊക്കെ വേണ്ടിയായിട്ട് ഏറ്റവും സിംപ്ലിഫൈ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ജി പി എസ് എന്ന് പറയുന്നത്. ഒറ്റൊരു പ്രശ്നമുള്ളൂ, നമുക്ക് ക്ലിയർ സ്കൈ ആക്സസ് ആവണം, അത്രയേ ഉള്ളൂ. നമുക്ക് ഒരു ബിൽഡിങ്ങിൻ്റെ അകത്തൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, അല്ലെങ്കിൽ ഒരു വലിയ ട്രീയുടെ അടിയിലൊക്കെ ആണെങ്കിലാണ് പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ ഇതാണ് ഏറ്റവും എളുപ്പം, നമ്മുടെ കൈ പിടിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നു. അപ്പോൾ ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ് വാങ്ങിക്കാൻ വേണ്ടി. ഈ ട്രക്സിൻ്റെ 10, 20, 30 മോഡൽസൊക്കെ അവൈലബിൾ ആണ്. ഇത് എപ്പോഴും നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യുന്നത് ഈ ഒരു ബട്ടൺ തന്നെയാണ്. ഈ ബട്ടൺ നമ്മൾ ലോങ് പ്രസ് ചെയ്തിട്ട് മെനു ഓപ്ഷൻ അത് ഓഫായി, എന്നിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ബാറ്ററി ഊരി വേണം ഇത് വെക്കാൻ വേണ്ടി. ഇതിൽ നമുക്ക് ഇതിൽ വരുന്ന നമ്മൾ ചെയ്തിട്ടുള്ള ഡാറ്റകളൊക്കെ നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിലോട്ട് ഇമ്പോർട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടി പറ്റും.